ഇതേ ഒരു എളുപ്പപ്പണിയാണ് കേട്ടോ. രാവിലെ കുക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടം. ഞാൻ ആ കൂട്ടത്തിൽ പെട്ടതാണ്. കൂടി ഒരു ചായ അറിഞ്ഞു വരുമ്പോൾ ഇതൊരു ഫ്രൈഡ് റൈസിന് അമ്മാവനൊക്കെ ആയിട്ട് വരും കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ആദ്യമായിട്ടാണ് ഒരു 8 മിനിറ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ 1.7K കിട്ടും. ന്യൂസൊക്കെ എനിക്ക് കിട്ടില്ല, എത്ര പെട്ടെന്നൊന്നും കിട്ടില്ല കേട്ടോ. ഞാൻ കരുതി ഇതെങ്കിലും കത്തും. പക്ഷേ എവിടെ ഒരു 2.5K ആയപ്പോൾ അതവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഉച്ചയായ സമയത്താണ് ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒന്നും കഴിക്കാൻ നിന്നിട്ടില്ല. ഇനി വൈകുന്നേരം ആയ സമയത്ത് ചായൻ്റെ ഒപ്പം ഈ ഒരു കപ്പ ബിരിയാണിനെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് രാത്രിയാണെങ്കിൽ ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് ഈ ഒരു പൈനാപ്പിളും കൂടെ നട്ട്സ് പൗഡറും കഴിച്ചിട്ടാണ് കുറച്ചേരൊക്കെ ഓക്കെ. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇതൊക്കെ വന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു.